ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു. ആറാം ക്ലാസ്സിൻ്റെ 2023 ഹാഫ് ഇയർലി എക്സാം, സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള ഹാഫ് ഇയർലി എക്സാം. തസ്കിയത്തുൽ വിൽദാനും തജ്വീദുൽ ഖുർആനും ഒരുമിച്ചായിരുന്നു ഒരൊറ്റ ചോദ്യ പേപ്പറിലായിരുന്നു എക്സാം. 100 മാർക്കിനാണ്. അപ്പം നമുക്ക് ചോദ്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കാം, ചോദ്യത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 1-ാമത്തെ ചോദ്യം മുതൽ 6-ാമത്തെ ചോദ്യം വരെ ശരിയുത്തരം ടിക്ക് ചെയ്യാനാണ്. അപ്പോൾ തജ്വീദുൽ ഖുർആനും തസ്കിയത്തുൽ വിൽദാനും ഒരുമിച്ച് വന്നതുകൊണ്ട് മനസ്സിലാക്കി പഠിക്കുക എല്ലാവരും ചോദ്യങ്ങൾ. അപ്പോൾ നമ്മൾ റിവിഷനായിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ പറഞ്ഞ ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെയൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇവിടെ വിവരിക്കുന്നില്ല, ചോദ്യങ്ങൾ വായിച്ച് ആൻസർ പറയുകയാണ് എന്ന് മനസ്സിലാക്കുക. അഷ്ഷൈഖ് അഹമ്മദ് റിഫാഇ റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം എവിടെയായിരുന്നു അദ്ദേഹം ജനിച്ചത്? ഇറാഖിലായിരുന്നു. ഇറാഖിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ഇറാഖ് എന്ന് നമുക്ക് ശരിയായി അടയാളപ്പെടുത്താം. അടുത്തത് എന്താണ്? അഷാഫിയ. അഷാഫിയ എന്ന പേരുള്ള സൂറത്ത് ഏതായിരുന്നു? ഷാഫിയ ഏതായിരുന്നു? ഫാത്തിഹയുടെ പേരായിരുന്നു ഷാഫിയ. അപ്പം നമുക്ക് അതിന് ഫാത്തിഹ എന്നതിന് ടിക്ക് അടയാളപ്പെടുത്താം. അടുത്തത് ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പണ്ഡിതൻ ആരായിരുന്നു? ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പണ്ഡിതൻ ആരായിരുന്നു? യഹ്യൽ ബർക്കമി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പണ്ഡിതൻ യഹ്യൽ ബർക്കമിയ. അടുത്തത് എന്താണ്? ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ 6 അക്ഷരങ്ങളാണ്. നമ്മൾ തജ്വീദിൽ മനസ്സിലാക്കിയിട്ടുണ്ട് ഇൽഹാറിന്റെ അക്ഷരങ്ങളായ അംസ, ഹ, എ, ഐന്, ഐന്, ഹ, എ, ഹ, എ. ഈ 6 അക്ഷരങ്ങളാണ് ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പൊ 6 എന്നുള്ളത് നമുക്കിവിടെ ശരി അടയാളപ്പെടുത്താം. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീ എഴുത്തുകാരൻ ആരായിരുന്നു? സയ്യിദ് ഇബ്നു സാബിത് റളിയല്ലാഹു അൻഹു ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീ എഴുത്തുകാരൻ. മനസ്സിലാക്കുക. അടുത്തത് നാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരക്ഷരം. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം ഏതാണ്? അപ്പൊ ഇതില് ഐനുണ്ട്, ഐനുണ്ട്, ലോദുണ്ട്, കാഫുണ്ട്. അപ്പൊ ഇതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ പാഠഭാഗത്തിൽ നമ്മൾ പറയുന്നുണ്ട് ലിസാന്, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഒരുപാട് പറയുന്നുണ്ട് അല്ലേ. അപ്പൊ അതിൽ ഇവിടെ വന്നത് ലോദാണ്. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം ലോദാണ്. അപ്പൊ മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? ചേരുംപടി ചേർക്കാനാണ്. ചേരുംപടി ചേർക്കാനുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ എന്താ വന്നത്? അദ്ദബനി റബ്ബി ഫഅസന തഅദീബി. എന്താണ്? എൻ്റെ റബ്ബ് എന്നെ അദബ് പഠിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ എൻ്റെ അദബിനെ നന്നാക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പൊ അതിൻ്റെ എന്താണ് എഴുതുക? ബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അടുത്തത് എന്താണ്? ഒഹിബു സോലിഹീന വലസ്തു മിൻഹും. എന്താണ്? ഞാൻ സോലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നു, എന്നാൽ ഞാൻ അതിൽപ്പെട്ടതല്ല. ഞാൻ സജ്ജനങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അതിൽപ്പെട്ടവനല്ല. എന്താണ് അതിൻ്റെത്? അൽ ഇമാമു ഷാഫിഇ റളിയല്ലാഹു അൻഹു ആണ് അത് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ 7 എഴുതാം. അടുത്തത് എന്താണ്? ഉദുല്ലാഹ ഫൽ യുവസ്യ അലാ ഉമ്മത്തിക്ക. നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു നിന്റെ ഉമ്മത്തിന് വിശാലത നൽകട്ടെ. ആരായിരുന്നു പറഞ്ഞത്? ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഈ നമുക്ക് അടയൊക്കെ എഴുതാം. അടുത്തത് എന്താണ്? ഹിഫ്തു അൻ യുവാഹിദിനി. ഹിഫ്തു അൻ യുവാഹിദിനി അള്ളാഹു യൗമൽ ഖിയാമ. എന്താണ്? അഷൈഹു അഹമ്മദ് ഇഫായി റളിയല്ലാഹു അൻഹു. ഖിയാമത്ത് നാളിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ആരായിരുന്നു പറഞ്ഞത്? ഷെയ്ഖ് അഹമ്മദ് ഇഫായി റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? ഫമാ കാലലി ഉഫി കത്തുൻ. ഫമാ കാലലി ഉഫി കത്തുൻ. എന്നോട് ചെ എന്ന വാക്കുപോലും പറഞ്ഞിട്ടില്ല. ആരായിരുന്നു? അനസ് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, എന്നോട് ചെ എന്ന വാക്കുപോലും പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. നമുക്ക് അടുത്തത് പൂരിപ്പിക്കാനാണ്, നോക്കി മനസ്സിലാക്കാം.
ഫാത്തിഹക്ക് മുമ്പ് ഔദു ഓതൽ ദേശാണ് എന്താണ് സുന്നത്താണ് ഫാത്തിഹക്ക് മുമ്പ് ഔദു ഓതൽ സുന്നത്താണ് എന്നാൽ ഫാത്തിഹയിൽ ബിസ്മി ഒരു ആയത്താണ് മനസ്സിലാക്കുക അടുത്തത് അറിവിൽ നിന്ന് ഒരു അധ്യായം പഠിക്കൽ നൂറ് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അറിവിൽ നിന്ന് ഒരധ്യായം പഠിക്കൽ നൂറ് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതുമാണ് അവിടെ നൂറ് എന്ന് എഴുതി കൊടുക്കാം അടുത്തതെന്താണ് മൻഫി തൊരീക്ക് ഡാഷ് എസ് ലുക്ക് ആ ബൈത്തിൽ നിന്നാണല്ലേ വന്നത് അവിടെ എന്താണ് ലിത്ത അല്ലുമേ മൻഫി തൊരീക്ക് ലിത്ത അല്ലുമേ എസ് ലുക്കു ഫ ഇലൽ ജിനാനി ലഹു തൊരീക്കു സുഹില അപ്പൊ ഇതുപോലെ മറ്റു ലൈനുകളൊക്കെ ഇനി റിവിഷനായിട്ട് പഠിക്കുന്നവർക്ക് വരാം അപ്പൊ അവര് മനസ്സിലാക്കിയിട്ട് പഠിക്കണം കേട്ടോ അടുത്തത് എന്താണ് ഷഫത്താനി ഷഫത്താനി എന്ന് പറഞ്ഞാൽ എന്താണ് രണ്ട് ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് മഹ്റജായ അക്ഷരങ്ങൾ ഫ ബാ വാവ് മീമ് എന്നീ നാല് അക്ഷരങ്ങളാണ് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത് മനസ്സിലാക്കുക അപ്പൊ അതുപോലെ ഹലക്ക് വരാം ഹൈഷൂം വരാം ഹവാ ഉൽ ഫമി വരാം ലിസാന് ലിസാനിൽ നിന്ന് വരുന്ന ഒരുപാട് അക്ഷരങ്ങളുണ്ട് അതൊക്കെ മനസ്സിലാക്കുക നാവിൽ നിന്ന് പുറപ്പെടുന്ന അഞ്ച് അക്ഷരങ്ങൾ എഴുതുക എന്നൊക്കെ വന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കണം അപ്പൊ എഴുതാൻ കഴിയുള്ളൂ അടുത്തതെന്താണ് വിശുദ്ധ ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത് ഡേഷ് മാസത്തിലാണ് ഏത് മാസത്തിലായിരുന്നു റമദാൻ മാസത്തിലായിരുന്നു വിശുദ്ധ ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത് റമദാൻ മാസത്തിലാണ് അടുത്തതെന്താണ് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഡേഷ് എന്ന് ചൊല്ലൽ സുന്നത്താണ് എന്ത് ചൊല്ലണം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു കഴിഞ്ഞാല് അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ അതുപോലെ മറ്റു സൂറത്തുകൾ ഇതൊക്കെ വന്നിട്ടുണ്ട് എന്തായിരുന്നു സൂറത്തു തീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ബലാവാന അലാ ദാലിക മിന ഷാഹിദീൻ എന്ന് പറയണം അതുപോലെ സൂറത്തുൽ ഓഷിയ ആഷിയയിലെ സുമ്മ ഇന്ന അലൈന ഹിസാബുഹും എന്ന് ഓതിയാല് അള്ളാഹുമ്മ യസ്സിർ അലൈന ഹിസാബന എന്നും പറയൽ സുന്നത്തുണ്ട് അതുപോലെ സബ്ബിസ്മ റബ്ബിക ലൈല പോലുള്ള തസ്ബീഹിന്റെ ആയത്തോതുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് ചൊല്ലണം അപ്പൊ അതൊക്കെ അതുപോലെ മനസ്സിലാക്കി പഠിക്കാം അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ് അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതണം അഷ്ഷൈഖ് അഹമ്മദ് റിഫായി റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജ്റ വർഷം എത്രയായിരുന്നു 578 578 റിഫായി ഷെയ്ഖ് വഫാത്തായത് അടുത്തത് ഇസ്തിഷ്ബാഹ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് ഇസ്തിഷ്ബാഹ് എന്ന് പറഞ്ഞാൽ വിളക്ക് കത്തിക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പൊ അതുപോലെ വേറെ വാക്കുകളൊക്കെയാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാക്കിന്റെ അർത്ഥം എഴുതാൻ വരും കേട്ടോ മനസ്സിലാക്കുക അടുത്തതെന്താണ് ആരുടെ ഭരണകാലത്താണ് മുസഫിന്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് അയച്ചത് ആരുടെ ഭരണകാലത്തായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് മുസഫുകള് വിവിധ കോപ്പികളാക്കിയിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് മുസഫിന്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് എത്തി അയച്ചത് മനസ്സിലാക്കുക അടുത്തത് ഖുർആൻ പാരായണം ചെയ്യാത്ത സത്യവിശ്വാസിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചത് എന്തിനോടാണ് എന്തിനോടായിരുന്നു കാരക്കയോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചത് ഖുർആൻ പാരായണം ചെയ്യാത്ത സത്യവിശ്വാസിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരക്കയോടാണ് ഉപമിച്ചത് അതിന് നല്ല മധുരമുണ്ടെങ്കിലും സുഗന്ധമില്ല ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസിയെ എന്തിനോടാണ് മധുര നാരങ്ങയോടാണ് ഉപമിച്ചത് അതിന് നല്ല വാസനയുണ്ട് നല്ല മധുരവുമുണ്ട് അപ്പൊ അതൊക്കെ മനസ്സിലാക്കാം അടുത്തത് അലിഫ് വാവ് യാ എന്നീ അക്ഷരങ്ങളുടെ മഹ്റജ് ഏത് എന്നീ അക്ഷരങ്ങളുടെ മഹ്റജ് ഏതാണ് വായയുടെ ഉൾഭാഗം ഹവാ ഉൽ ഫമി വായയുടെ ഉൾഭാഗത്തു നിന്നാണ് അലിഫ് വാവ് യാ എന്നീ അക്ഷരങ്ങൾ പുറപ്പെടുന്നത് ഹവാ ഉൽ ഫമി വായയുടെ ഉൾഭാഗം മനസ്സിലാക്കുക അടുത്തത് ഖുർആനിൽ ആദ്യം അവതരിച്ച അഞ്ച് ആയത്തുകൾ ഏത് സൂറത്തിലുള്ളതാണ് ഏത് സൂറത്തിലായിരുന്നു സൂറത്തുൽ അലഖ് സൂറത്തുൽ അലഖിലെ ഇഖ്റ മുതൽ മാലം യാലം വരെയുള്ള അഞ്ച് ആയത്തുകളാണ് ഖുർആനിൽ ആദ്യം അവതരിച്ചത് അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ് ഫാത്തിഹക്ക് ഉമ്മുൽ ഖുർആൻ എന്ന് പേര് പറയപ്പെടാൻ കാരണം എന്ത്
ഫാത്തിയക്കുമ്മുൽ ഖുർആൻ പേര് പറയപ്പെടാൻ കാരണം എന്താണ്? ഖുർആനിൻ്റെ അടിസ്ഥാനമാണ് ഫാത്തിഹ. ഖുർആനിൻ്റെ അടിസ്ഥാനമായതുകൊണ്ടാണ് ഫാത്തിഹയെ ഉമ്മുൽ ഖുർആൻ എന്ന് പേര് പറയപ്പെടാൻ കാരണം. മനസ്സിലാക്ക. അടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയത്തിന് നാല് ഉദാഹരണം എഴുതണം. നാല് ഉദാഹരണം എന്തൊക്കെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെരുപ്പ് തുന്നുമായിരുന്നു, സ്വന്തം വസ്ത്രങ്ങൾ കീറിയത് തുന്നുമായിരുന്നു, കഷ്ണം വെച്ച് തുന്നുമായിരുന്നു, ആടിനെ കറക്കുമായിരുന്നു, ആടിനെ കറക്കുമായിരുന്നു, സാധനങ്ങൾ ചുമക്കലൊക്കെ സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നു. മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? അടുത്തത് അർറഹ്മാനിർ റഹീം ആശയം എഴുതാന്. അർറഹ്മാനിർ റഹീം എന്താണ്? അപ്പൊ നിങ്ങൾ ആ ഫാത്തിഹന്റെ ഫസ്റ്റത്തെ പാഠത്ത് പറയുന്നുണ്ട് അർറഹ്മാനി അർ റഹീം, രണ്ട് ലൈനായിട്ടാണ് വന്നത്, രണ്ട് ഭാഗങ്ങളായിട്ടാണ് വന്നത്. അപ്പൊ എന്താണ്? ഇഹലോകത്ത് എല്ലാവർക്കും കരുണ ചെയ്യുന്നവനും സത്യവിശ്വാസികൾക്ക് പരലോകത്ത് പ്രത്യേകം കരുണ ചെയ്യുന്നവനുമാണ്. മനസ്സിലാക്കുക. അടുത്തത് വിളക്ക് കത്തിച്ച് വെള്ളം ചൂടാക്കുന്നത് ജയിൽ വാർഡൻ തടഞ്ഞപ്പോൾ ഫളൽ ഇബ്നു യഹിയ റളിയല്ലാഹു അൻഹു എന്തു ചെയ്തു? എന്തു ചെയ്തു? ചെമ്പിനാലുള്ള പാത്രമെടുത്തു, അതിൽ വെള്ളമെടുത്തു, എന്നിട്ട് വയറിനോട് ചേർത്ത് വെച്ച് അത് ചൂടാക്കി. അപ്പോൾ അതാണ് ഫളൽ ഇബ്നു യഹിയ ചെയ്തത്. മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? ബല യാ റസൂലുള്ളാഹി ഇസ്തഗ്ഫിർലി, സന്ദർഭം വിവരിക്കുക. ആര് ആരോട് പറഞ്ഞു എന്ന സന്ദർഭമാണ് ഇത് എഴുതേണ്ടത്. എന്തായിരുന്നോ? ദുനിയാവ് അവർക്കും ആഹിറം നമുക്കും എന്നത് ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ദുനിയാവ് അവർക്കും ആഹിറം നമുക്കും ആവൽ ഇഷ്ടപ്പെടുന്നില്ലയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്. അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണിത്, ബലായ റസൂലുള്ളാഹ് ഇസ്തഗ്ഫിർലി എന്ന്. അപ്പോൾ മനസ്സിലാക്കാം. അടുത്തത് എന്താണ്? ഫലൗലൽ ഇൽമ മാ സഇദത്തു റിജാലുൻ വലാ ഉരിഫൽ ഹലാലു വലൽ ഹറാമു. ഇതിൻ്റെ സാരം എഴുതണം, ഇതിൻ്റെ അർത്ഥം എഴുതാനാണ്. നിങ്ങളുടെ ആറാമത്തെ പാഠമായ ഉഹിബ്ബു സ്വാലിഹീൻ എന്ന പാഠത്തിൽ വന്നതാണ് അല്ലേ? അപ്പം ഇതുപോലെ മറ്റായത്തുകളും വരാം. ഇനി പഠിക്കുന്നവർ മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലെ വന്നാൽ അർത്ഥം എഴുതാൻ കഴിയുന്ന രീതിയിൽ പാഠഭാഗത്തിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അറിവില്ലെങ്കിൽ ഒരാൾക്കും സൗഭാഗ്യം വരികയില്ല, ഹറാമും ഹലാലും അറിയപ്പെടുകയുമില്ല. അറിവില്ലെങ്കിൽ ഒരാൾക്കും സൗഭാഗ്യം വരികയില്ല, ഹറാമും ഹലാലും അറിയപ്പെടുകയുമില്ല. അപ്പോൾ മനസ്സിലാക്കുക. അടുത്തതെന്താണ്? ഖുർആൻ ക്രോഡീകരിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തൊരു കാര്യം നാം എങ്ങനെ ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തൊരു കാര്യം നാം എങ്ങനെ ചെയ്യും? ഇതായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യ പ്രതികരണം. അടുത്ത ഖുർആൻ പാരായണം സഹീഹ് ആവാനുള്ള റുക്കുനുകൾ എത്ര? അവയേവ. ഏതായിരുന്നു റുക്കുനുകൾ? മൂന്ന്, മൂന്നാണ് റുക്കുനുകൾ. ഏതൊക്കെയാണ്? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന സനദ് ഉണ്ടായിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന സനദ് ഉണ്ടായിരിക്കുക. രണ്ടെന്താണ്? അറബി ഗ്രാമർ അനുസരിച്ചായിരിക്കുക, അറബി ഗ്രാമർ അനുസരിച്ചായിരിക്കുക. മൂന്നെന്തായിരുന്നു? റസ്മുൽ ഉസ്മാനി അറിയുക, റസ്മുൽ ഉസ്മാനി അറിയുക. ഇത് മൂന്നാണ് ഖുർആൻ പാരായണത്തിൻ്റെ റുക്കുനുകൾ. അപ്പോൾ അത് മൂന്നും വെവ്വേറായിട്ട് പാഠഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് എന്താണ്? അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കണം. അഷെയ്ഖ് അഹമ്മദ് റിഫായി അള്ളാഹു അൻഹുവിൻ്റെ കാരുണ്യത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പാഠഭാഗം എടുക്കുമ്പോഴും റിവിഷൻ ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം എന്തൊക്കെയായിരുന്നു? ഷെയ്ഖ് റിഫായി എന്നവർ ജനങ്ങളോട് എല്ലാവരോടും നല്ല കരുണയുള്ളവരായിരുന്നു. ആട്ടിയോടിക്കപ്പെട്ട ഒരു നായയെ അദ്ദേഹം ഒഴിഞ്ഞ
സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒരു ടെൻ്റ് കെട്ടി താമസിപ്പിച്ചു. വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ ഒരു ടെൻ്റ് അതായത് പന്തൽ കെട്ടിക്കൊണ്ട് അതിൽ വെച്ച് ഭക്ഷിപ്പിക്കുകയും അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കുകയും ചെയ്തു. 40 ദിവസം അങ്ങനെ ചെയ്തു. അതിനെ സുഖപ്പെടുന്നത് വരെ ശുശ്രൂഷിച്ചു. പിന്നെ വെള്ളം ചൂടാക്കി കുളിപ്പിച്ച് നാട്ടിലേക്ക് അതിനെ കൊണ്ടുവന്നു. അദ്ദേഹത്തോട് അദ്ദേഹം പാവപ്പെട്ടവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. രോഗികളെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പാഠഭാഗത്തിൽ അതിനെ പറ്റിയിട്ട് പറയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി നന്നായി പഠിക്കുക. അടുത്തത് എന്താണ്? അടുത്തത് ജംഉൽ ഖുർആൻ. ജംഉൽ ഖുർആൻ, ഖുർആൻ ക്രോഡീകരണം, അതിനെ കുറിച്ചിട്ടാണ് അവിടെ എഴുതേണ്ടത്. നിങ്ങൾ 6-ാമത്തെ പാഠം ഹുവ വല്ലാഹി ഹയർ എന്ന പാഠത്ത് പറയുന്നുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമനുസരിച്ച് എഴുതിയ ഖുർആൻ വചനങ്ങൾ. ഖുർആൻ വചനങ്ങൾ സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പക്കലുണ്ടായിരുന്നു. ഇവയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീ എഴുത്തുകാർ ഈത്തപ്പന തടിയിലും കല്ലിലും മറ്റും എഴുതി സൂക്ഷിച്ചിരുന്ന ഖുർആൻ വചനങ്ങളും ആഫിലുകളായ സഹാബികളെ കാണിച്ചു ഉറപ്പുവരുത്തി അതെല്ലാം അദ്ദേഹം മുസ്ഹഫ് രൂപത്തിൽ എഴുതി. ഇത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലും പിന്നീട് മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലും സൂക്ഷിച്ചു. ഇതിന് നേതൃത്വം കൊടുത്തത് സയ്യിദ് ഇബ്നു സാബിത് എന്നവരായിരുന്നു. ഖുർആന്റെ പകർപ്പുകൾ എഴുതാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഇസ്ലാം കൂടുതൽ പ്രചരിക്കുകയും ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയും ചെയ്തപ്പോൾ ഈ മുസഫിൻ്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് അയച്ചു കൊടുത്തു. ഈ മുസഫിൽ സ്വീകരിച്ച എഴുത്ത് രീതി റസ്മുൽ ഉസ്മാനി എന്ന പേരിൽ അറിയപ്പെടുന്നു. 12,000 സഹാബിമാരുടെ സാന്നിധ്യത്തിൽ അവരുടെ ഏകകണ്ഠമായ തീരുമാനത്തിലായിരുന്നു ഇതെല്ലാം. അതിലെ പ്രമുഖരായിരുന്നു സയ്യിദ് ഇബ്നു സാബിത്, അബ്ദുല്ലാഹി ഇബ്നു സുബൈർ, സയ്യിദ് ഇബ്നു ആസ്, അബ്ദുറഹ്മാൻ ഇബ്നു ഹാരിസ് എന്നീ സഹാബികൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക ജംഉൽ ഖുർആൻ എന്നത്. അപ്പോൾ ഇത്രയാണ് 6-ാം ക്ലാസ് തജ്‌വീദുൽ ഖുർആനും തസ്കിയത്തുൽ വിൽദാനും കൂടി രണ്ടിൽ നിന്നും കൂടി ചോദ്യങ്ങൾ വന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. നമ്മൾ ചെയ്ത റിവിഷനൊക്കെ എല്ലാവരും എടുത്ത് കാണുക. നമ്മൾ ഓരോ പാഠത്തിൽ നിന്നും ഏതൊക്കെ ചോദ്യങ്ങൾ വരാം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ചെയ്യുന്ന റിവിഷനുണ്ട്. അപ്പോൾ അതൊക്കെ ലഭിക്കാൻ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുക്കുക. അതൊന്നും കിട്ടാത്തവർ എൻ്റെ മൊബൈൽ നമ്പറിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. 82 89 89 29 85. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.